നമസ്കാരം. പച്ചകുത്ത് അഥവാ ടാറ്റോ ഇന്ന് ഫാഷന്റെ ഭാഗമാണ്. ശരീരത്ത് എവിടെയെങ്കിലും ടാറ്റു കുത്തിയില്ലെങ്കിൽ മോഡേൺ ആവില്ലെന്ന് കരുതുന്നവരാണ് പുത്തൻ തലമുറയിലെ ഭൂരിഭാഗം പേരും. എന്നാൽ എന്താണ് ഈ പച്ചകുത്ത്? എന്തിനാണ് പച്ചകുത്തുന്നത്? ഇത് ആരോഗ്യപരമാണോ? ഇതിനെന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇവരിൽ പലർക്കും ഉത്തരമുണ്ടാകില്ല. പച്ചകുത്തിലെ പല അടയാളങ്ങൾക്കും ചിഹ്നങ്ങൾക്കും പലരും ചിന്തിക്കുക പോലും ചെയ്യാത്ത അർത്ഥങ്ങളാണുള്ളത്. അത് പലപ്പോഴും അവരുടെ വ്യക്തിത്വത്തെയും മനസ്സിനെയും ശരീരത്തെയും പല രീതിയിൽ ദോഷകരമായി ബാധിക്കുമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. അതുപോലെ പച്ചകുത്തലിന് പിന്നിലെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും പലരും അജ്ഞരാണ്. ജ്യോതിഷപരമായി പറഞ്ഞാൽ അർത്ഥമറിയാതെ പച്ചകുത്തുന്ന ചില അടയാളങ്ങളും ചിഹ്നങ്ങളും അയാളുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കും. ചിലർ കലാപരമായും മറ്റു ചിലർ എന്തെങ്കിലും ഗ്രൂപ്പിന്റെ അടയാളവുമൊക്കെ ആയാണ് ശരീരത്തിൽ പലതും പച്ചകുത്തുന്നത്. ചൈനയിലെ ചില ഗോത്രങ്ങൾ തിന്മയുടെ ശക്തിയെ തുരുത്തുന്നതിനും നന്മയെ ശക്തിപ്പെടുത്തുന്നതിനുമായാണ് പച്ചകുത്തുന്നത്. അതുപോലെ ശരീരത്തിലെ മതപരമായ ചിഹ്നങ്ങൾ പച്ചകുത്തുന്നത് പോസിറ്റീവാണെങ്കിലും അവയുടെ ശരിയായ ഡിസൈൻ തന്നെയല്ലെങ്കിൽ അത് നെഗറ്റീവായ മാനസിക ശാരീരിക പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും ജ്യോതിഷശാസ്ത്ര വിദഗ്ധർ പറയുന്നു. ഇത് ഡിപ്രഷനോ അതുപോലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്ക് വരെ നയിക്കാമെന്നും അവർ പറയുന്നു. ടാറ്റു ചെയ്യുന്നയാൾക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അംഗീകൃതമായ ടാറ്റു സ്റ്റുഡിയോകൾക്ക് ടാറ്റു പതിച്ചു നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 18 വയസ്സ് കഴിഞ്ഞവർ മാത്രമേ ഈ സാഹസത്തിന് മുതിരാവൂ. സ്ഥിരമായുള്ളത്, താൽക്കാലികം എന്നിങ്ങനെ 2 തരങ്ങളാണ് ടാറ്റുവിനുള്ളത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ താൽക്കാലികത്തിന് ആയുസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യകാര്യം കുറവാണ്. ഷൂട്ടിങ്ങിനോ മോഡലിങ്ങിനോ വേണ്ടി മാത്രം സിനിമാ താരങ്ങൾ, മോഡലുകൾ തുടങ്ങിയവരാണ് പൊതുവെ താൽക്കാലികമായി ടാറ്റു ചെയ്യുന്നത്. ഈ ടാറ്റു 2 ദിവസം മുതൽ 15 ദിവസം വരെ ശരീരത്തിൽ തുടരും. സ്ഥിരമായി നിൽക്കുന്ന ടാറ്റു ഒരിക്കൽ ചെയ്താൽ 18 വർഷം വരെ ശരീരത്തിൽ ഉണ്ടാവും. പക്ഷേ പെർമനന്റ് ടാറ്റു ചെയ്യുന്നതിന് ആരോഗ്യസ്ഥിതി, വയസ്സ് അടക്കമുള്ള ചില നിബന്ധനകളുണ്ട്. ടാറ്റു ചെയ്യുന്ന മഷിയിൽ നിന്നുണ്ടാകുന്ന അണുബാധയാണ് പ്രധാനമായും ഇവിടെ വില്ലൻ. ഇതിനായി ചർമ്മരോഗമുള്ളവർ ആദ്യം ഒരു ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം മാത്രം ടാറ്റു ചെയ്യുന്നതാണ് സുരക്ഷിതം. റോഡരികിൽ നിന്ന് പച്ചകുത്തുന്നവരെ സമീപിക്കുന്നത് ദുരന്തം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒറ്റത്തവണ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് അണുവിയുക്തമാക്കണം എന്നതും നിർബന്ധമാണ്. ടാറ്റു ചെയ്തതിനു ശേഷം കഠിനമായ വേദന, കടുത്ത പനി, ചുവന്നു തുടുക്കുക, വെളുത്തതോ മഞ്ഞയോ നിറത്തിൽ സ്രവം വരിക, ശരീരവേദന, കൈകാൽ കഴപ്പ്, വയറിളക്കം, അമിതദാഹം, ഛർദി, തലചുറ്റൽ എന്നിവയുണ്ടാൽ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ നേടണം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.